ആളൂർ പഞ്ചായത്തിലെ കുളങ്ങളിൽ നാടൻ മത്സ്യങ്ങൾക്ക് രോഗബാധ. ഒരു മാസം മുൻപ് വല്ലക്കുന്നിലെ പുതുച്ചിറയിൽ മീനുകളിൽ കാണപ്പെട്ട രോഗം ഇപ്പോൾ സമീപത്തെ മുരിയാട് കോൾപ്പാടത്തെ മീനുകളിലേക്ക് വ്യാപിച്ചതായാണ് സംശയിക്കുന്നത്. മാംസഭാഗം അഴുകിപ്പോകുന്ന തരത്തിലുള്ള രോഗമാണ് മത്സ്യങ്ങളെ ബാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നവംബർ ആദ്യത്തിലാണ് രോഗബാധ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പുതുച്ചിറയിലെ വരാലിനത്തിൽപ്പെട്ട മീനുകളിലാണ് ആദ്യം രോഗം കണ്ടതെന്ന് ഉൾനാടൻ മത്സ്യത്തൊഴിലാളിയായ വല്ലക്കുന്ന് സ്വദേശി ലൂയിസ് ജിമ്മി പറഞ്ഞു. നവംബർ തുടക്കത്തിൽ മീൻ പിടിക്കാൻ വന്നപ്പോഴാണ് ഇത് ആദ്യമായിട്ട് കണ്ടത്. കണ്ടതനുസരിച്ച് ഞാൻ ആളൂർ പഞ്ചായത്ത് അധികാരികളെയും അറിയിച്ചിരുന്നു. അവർ അതിൻ്റെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ച് അവർ വന്ന് മീൻ ഇവിടെ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളതാണ്. പക്ഷേ പിന്നീട് യാതൊരു വിവരങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഇതിലെ കുളത്തിലുള്ള ഭൂരിഭാഗം മീനുകൾക്കും ഈ രോഗം പടർന്നിരിക്കുകയാണ്. മീനുകളുടെ ശരീരത്തിൽ വെളുത്ത നിറം കാണപ്പെടുന്നതാണ് രോഗലക്ഷണം. പിന്നീട് ആ ഭാഗങ്ങൾ അഴുകിപ്പോകുകയാണ്. പുതുച്ചിറയിൽ ഇത്തരത്തിലുള്ള രോഗം ബാധിച്ച നിരവധി മീനുകളെ കണ്ടെത്തി. ആദ്യം വരാലിൽ മാത്രം കാണപ്പെട്ട രോഗം പിന്നീട് പരൽ, കരിപ്പിടി തുടങ്ങിയ മീനുകളിലും കാണപ്പെടാൻ തുടങ്ങി. മീനിൽ കാണുന്ന ലക്ഷണം മീനിൻ്റെ മേൽ, അതായത് മാംസഭാഗം ദ്രവിച്ചു പോകുന്നതായിട്ടാണ് കാണുന്നത്. തല മുതൽ ഉടലും തലയും മറ്റു ഭാഗങ്ങൾ, അതായത് ഏറ്റവും കൂടുതൽ കാണുന്നത് വരാലിലാണ്. അതായത് നമ്മുടെ നാട്ടിൽ ബ്രാൽ എന്ന് പറയും. ഇപ്പോൾ ചെറുകിട മീനുകളായ പരലിലും കരിപ്പിടി തുടങ്ങിയ മീനുകളിലേക്കും വ്യാപിച്ചതായിട്ട് കാണുന്നുണ്ട്. ഇത് ഏകദേശം ഇപ്പോൾ ഒരു മാസമായി. പക്ഷേ യാതൊരുവിധ കാര്യങ്ങളോ മറ്റൊന്നും ഇതിനെക്കുറിച്ച് ഇതുവരെ ഒരു റിപ്പോർട്ടോ നടപടിയോ ഒന്നും കണ്ടിട്ടില്ല. പുതുച്ചിറയിൽ നിന്നുള്ള വെള്ളം മുരിയാട് കോൾനിലങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നതിനാൽ ഇവിടെ കാണപ്പെട്ട രോഗബാധ കോൾപ്പാടത്തെ മീനുകളിലേക്ക് വ്യാപിച്ചിട്ടുള്ളതായി സംശയിക്കുന്നുണ്ട്. നവംബറിൽ രോഗലക്ഷണങ്ങൾ മീനുകളിൽ കാണപ്പെട്ടപ്പോൾ തന്നെ ആളൂർ പഞ്ചായത്ത് അധികൃതരെയും ഫിഷറീസ് വകുപ്പ് അധികൃതരെയും വിവരമറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് പനങ്ങാട് ഫിഷറീസ് കോളേജിൽ നിന്നുള്ള വിദഗ്ധർ സ്ഥലത്തെത്തി രോഗബാധയുള്ള മീനുകളുടെ സാമ്പിൾ ശേഖരിച്ചു കൊണ്ടുപോയിരുന്നു. എന്നാൽ ഇതുവരെ പരിശോധനാ ഫലം അറിയിക്കുകയോ തുടർ നടപടികൾ സ്വീകരിക്കുകയോ ഉണ്ടായിട്ടില്ലെന്ന് പരാതിയുണ്ട്. ഈ ചെറയിൽ നിന്നാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത് മുരിയാട് കോൾപ്പാട ശേഖരത്തേക്കാണ്. മുരിയാട് കോൾപ്പാടം എന്ന് പറഞ്ഞാൽ നാനാവിധ മത്സ്യങ്ങളുള്ള ഒരു കോൾപ്പാടാണ്. കണ്ടമാനം മത്സ്യസമ്പത്തുള്ളതാണ്. ഇത് സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മുരിയാട് പാടശേഖരത്തിലെ മൊത്തം മത്സ്യങ്ങൾക്ക് വ്യാപിക്കുന്നതും ഞങ്ങളെപ്പോലെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളെയും ജീവിതത്തെ ബാധിക്കുന്നതും കൂടിയാണ്. ഇത് എത്രയും പെട്ടെന്ന് ഉള്ള ഇതിനുള്ള ശാശ്വതമായ പരിഹാരം കാണാനായിട്ട് അധികാരികളെ സമീപിച്ചിട്ട് യാതൊരു നടപടിയും ഇതുവരെ കണ്ടിട്ടില്ല. രോഗബാധ മീനുകളുടെ ലഭ്യതയെയും പ്രജനനത്തെയും ബാധിക്കുന്നതിനാൽ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ആശങ്കയിലാണ്. മീനുകളിലെ രോഗബാധയ്ക്കുള്ള കാരണം കണ്ടെത്തി എത്രയും വേഗം പരിഹാര നടപടികൾ കൈക്കൊള്ളണമെന്ന ആവശ്യമാണ് മേഖലയിലെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഉയർത്തുന്നത്. TCV ന്യൂസ്, കൊടകര.